എൻ്റെ പേര് കുഞ്ഞൂസ് എന്നാണ്. ഞാൻ മറ്റൂര് സെൻറ് ആൻസ് ഇടവകയിലാണ് വരുന്നത്. എൻ്റെ വീട് മറ്റൂര്. ഞങ്ങൾ എയർപോർട്ട് റോഡിലൂടെ എനിക്ക് പോകാൻ പറ്റുള്ളൂ. മറ്റൂര് പോകുന്നത് ഒരു സമയത്ത് വലിയ മഴ പെയ്തു. ആ മഴയത്ത് ഞാനൊരു കട്ടറയിൽ വീണു. വീടിൻ്റെ സൈക്കിൾ കൊണ്ട് ഞാൻ വീണ് മുട്ടിന് ഒരു പരിക്ക് പറ്റി. അപ്പോൾ അവിടുന്ന് പതുക്കെ എഴുന്നേറ്റ് ഞാൻ പോയി. അതല്ല 2 മിനിറ്റ് കഴിഞ്ഞ് എൻ്റെ തലകട വണ്ടി കയറി പോയി. അത് മാതാവ് എന്നെ മാറ്റി തന്നു. അതുപോലെ തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്ന് മാതാവിൻ്റെ നൊവേന കൊടുക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഇടത്ത കാലിന് ഭയങ്കര മരവിപ്പ്. എന്താണോ മാതാവ് നിങ്ങൾ എന്താ പറ്റുന്നത് എനിക്കറിയില്ല. ഞങ്ങളുടെ പാർച്ചക്കുന്ന സമയത്ത് അച്ഛൻ നൊവേന കഴിയുമ്പോൾ അച്ഛൻ പറയാണ് ഒരു ചേട്ടൻ്റെ കാലിന് മുട്ടിന് വേദന മാറിയെന്ന് പറയാണ്. 50 എന്ന് പറയട്ടെ. അമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു. യേശുവിൽ നിന്ന് എനിക്കൊരു പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി നിൽക്കുന്നു.